Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Jnanatimrandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Presthaya Bhutale Srimate Bhakti Vedanta Swamin Niti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. In Adhyayam 13 Kshetrajna Vibhaga Yogam എന്നാണ്. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രകൃതി. ക്ഷേത്രജ്ഞൻ ഭൗതിക പ്രകൃതിയെ അറിയുന്ന പുരുഷൻ. പുരുഷൻ എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രകൃതിയെ ആസ്വദിക്കുന്നയാൾ, ജീവാത്മാവ്. അപ്പോൾ പ്രകൃതിയെയും ജീവാത്മാവിനെയും പിന്നീട് പരമാത്മാവായിട്ടുള്ള പ്രകൃതിയെയും പുരുഷനെയും എല്ലാം അറിയുന്ന പരമാത്മാവായിട്ടുള്ള ക്ഷേത്രജ്ഞൻ, ക്ഷേത്രത്തിൽ വസിക്കുന്നവൻ, അവരെ കുറിച്ചിട്ടുള്ള അറിവാണ് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ. ജയ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ. കഴിഞ്ഞ അധ്യായത്തിൽ 12ാമത്തെ അധ്യായത്തിൽ ഭക്തിയുത സേവനം അവ്യക്തിഗതവാദത്തിനും മേലെയാണ് എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. അവ്യക്തിഗതവാദികൾ നിർഗുണനായിട്ടുള്ള നിരൂപനായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ഒരു ഭക്തൻ നേരിട്ട് ഭഗവാനെ ആരാധിക്കുന്നതും. അങ്ങനെയുള്ള ഭക്തന്മാരെ ഭഗവാൻ വളരെ പ്രിയപ്പെട്ടവനാണ് എന്നും ഭഗവാൻ പറയുകയുണ്ടായി. അങ്ങനെ ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങൾ, ഭക്തിയിലേക്ക്, പരിശുദ്ധമായിട്ടുള്ള ഭക്തിയിലേക്ക് നമുക്ക് എങ്ങനെ ഉയരാൻ സാധിക്കും എന്ന് ഭഗവാൻ അറിയിക്കുന്നു. പിന്നീട് ആ ഒരു ഭക്തന്റെ, പരിശുദ്ധ ഭക്തന്റെ വിശുദ്ധമായിട്ടുള്ള ഗുണങ്ങളെ കുറിച്ചും ഭഗവാൻ പറയുകയുണ്ടായി. ഈ അധ്യായത്തിൽ അർജുനൻ വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം ഇവയെ കുറിച്ചെല്ലാം അറിയാനായിട്ട് അർജുനൻ ചോദിക്കുന്നു. ഭഗവാൻ അതിനുള്ള ഉത്തരങ്ങൾ നൽകുകയാണ്. അപ്പോൾ 3-4 ചോദ്യങ്ങൾക്ക് 2 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ ഉത്തരം നൽകുന്നു. 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിൽ 5ാമത്തെ ചോദ്യത്തിന്, അതായത് ജ്ഞാനം എന്നാൽ എന്ത് എന്നുള്ളതിന് ഭഗവാൻ 4 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ ഉത്തരം നൽകുന്നു. ജ്ഞാനത്തിന്റെ പ്രക്രിയയും അതിലൂടെ എങ്ങനെ മോക്ഷപ്രാപ്തി ലഭിക്കുന്നു എന്നും. 13 മുതൽ 19 വരെയുള്ള ശ്ലോകങ്ങളിൽ 6ാമത്തെ ചോദ്യത്തിന് ജ്ഞേയം എന്ന് പറഞ്ഞാൽ ആരെയാണ് നമ്മൾ അറിയേണ്ടത്, ഈ അറിവിലൂടെ നമ്മൾ അറിയേണ്ടത് ആരെയാണ്, പരമാത്മാവിനെ കുറിച്ച് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു. 20 മുതൽ 26 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ പ്രകൃതിയെ കുറിച്ചും പുരുഷൻ, പ്രകൃതിയെ ആസ്വദിക്കുന്ന ജീവാത്മാവിനെ കുറിച്ചും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെ കുറിച്ചും ഭഗവാൻ പറയുന്നു. 27 മുതൽ 35 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ ഈ ഭൗതിക പ്രകൃതിയിൽ കാണപ്പെടുന്നതിനെ എല്ലാം തന്നെ ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനദൃഷ്ടിയിലൂടെ, അറിവിന്റെ കണ്ണിലൂടെ നമ്മൾ കാണേണ്ടത്, അതിനെക്കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. അതായത് നമ്മൾ ഭഗവത്ഗീത പഠിക്കുന്നത് വരെ നമ്മൾ എല്ലാം ശാരീരികമായിട്ടുള്ള ബന്ധത്തിലൂടെയാണ് നമ്മൾ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെ കുറിച്ചും നമ്മൾ അറിയുന്നത്. എന്നാൽ ഭഗവത്ഗീത പഠിക്കുന്നതിലൂടെ, ഭഗവാന്റെ ഉപദേശങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നതിലൂടെ നമ്മൾ പ്രകൃതിയെ, അല്ലെങ്കിൽ പ്രകൃതിയിൽ നടക്കുന്ന സംഭവങ്ങളെ ആധ്യാത്മികമായ ദൃഷ്ടികോണിലൂടെ നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നു. അപ്പോൾ നമ്മുടെ വീക്ഷണ കോൺ മാറുന്നു. നമ്മൾ ഓരോ കാര്യത്തിനെയും നമ്മൾ ദർശിക്കുന്നത്, അറിയുന്നത്, അത് ആധ്യാത്മികമായ ജ്ഞാനത്തിന്റെ പിൻബലത്തോടെയായിരിക്കും. അങ്ങനെ അറിയുന്നതിന്റെ ഉദ്ദേശം, അല്ലെങ്കിൽ അങ്ങനെ അറിയുന്നത് മൂലം
നമ്മിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അത് നമുക്ക് എന്ത് ഉപകാരമാണ് ചെയ്യുന്നത്, എല്ലാം 27 മുതൽ 35 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ ആ ജ്ഞാന ദൃഷ്ടിയിലൂടെ ഭൗതികമായിട്ടുള്ളതിനെ എല്ലാത്തിനെയും ദർശിക്കേണ്ടതിന്റെ പ്രാധാന്യം പറഞ്ഞു തരുന്നു. അപ്പോൾ ഭഗവത്ഗീതയിൽ 3 ഭാഗങ്ങളാണ് ഉള്ളത്. 1 മുതൽ 6 വരെയുള്ള അധ്യായത്തിൽ കർമ്മയോഗത്തെ കുറിച്ച് വിശദീകരിക്കുന്നു. അതായത് കർമ്മം ചെയ്ത് നമ്മൾ എങ്ങനെ പരിപൂർണരാകാം, ഭഗവാന് വേണ്ടി കർമ്മങ്ങളെ എല്ലാം സമർപ്പിക്കുന്നതിനെ കുറിച്ച് എല്ലാം വിശദീകരിക്കുന്നു. 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങളിൽ ഭക്തിയോഗം പൂർണ്ണമായിട്ട് ഭഗവാനെ ഭക്തിയുടെ സേവനത്തിലൂടെ ആരാധിക്കുന്നത് എങ്ങനെ എന്ന് ഭഗവാൻ വിശദീകരിച്ചു തരുന്നു. 13 മുതൽ 18 വരെയുള്ള ഇനിയുള്ള അധ്യായങ്ങൾ ജ്ഞാനമാണ്, ജ്ഞാനത്തിന്റെ പരിപൂർണത. ആധ്യാത്മികമായിട്ടുള്ള അറിവ് സമ്പാദിച്ച് നമ്മൾ എങ്ങനെ ഭക്തിയോഗത്തിലേക്ക് നമുക്ക് കയറാൻ സാധിക്കും. ഭക്തിയോഗമാണ് പരിപൂർണത. അപ്പോൾ കർമ്മയോഗവും ജ്ഞാനയോഗവും നമ്മൾ പരിശീലിക്കുന്നത് അവസാനം ഭക്തിയോഗത്തിലേക്ക് തന്നെ എത്തുവാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ ജ്ഞാനയോഗവും കർമ്മയോഗവും പരിപൂർണമാകുന്നില്ല. കാരണം ഭക്തിയോഗത്തിലൂടെ മാത്രമേ ഭഗവാന്റെ ധാമത്തിലേക്കുള്ള പ്രവേശനം ലഭിക്കുന്നുള്ളൂ. ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ ഭക്തിയോഗം വളരെ അത്യാവശ്യമാണ്. അപ്പോൾ കർമ്മയോഗത്തിലൂടെ നമുക്ക് പരിശുദ്ധരാകാം. ആധ്യാത്മിക ജ്ഞാനം കർമ്മയോഗത്തിലൂടെ ജീവാത്മാവിന് തന്റെ സ്വരൂപസ്ഥിതിയെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആത്മജ്ഞാനം ലഭിക്കുന്നു. ആത്മാവിന് താൻ ആരാണ് എന്നുള്ള അറിവ് ലഭിക്കുന്നു. പക്ഷേ വീണ്ടും ആ ജീവാത്മാവ് ഭക്തിയോഗത്തിലൂടെ ഭഗവാനെ ആരാധിച്ചെങ്കിൽ മാത്രമേ ഭഗവത് ധാമത്തിലേക്ക് ആ ജീവാത്മാവിന് പോകാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ജ്ഞാനയോഗവും നമുക്ക് അറിവ് ലഭിക്കുന്നു. ഞാൻ ജീവാത്മാവാണ്, ഭഗവാനാണ് എല്ലാത്തിന്റെയും അധിപതി, ഭൗതിക പ്രകൃതി എന്നുള്ളത് ക്ഷണികമാണ്, അങ്ങനെയുള്ള അറിവെല്ലാം ലഭിക്കുന്നു. പക്ഷേ ആ അറിവോടുകൂടി താൻ ആത്മാവാണ്, ശരീരമല്ല എന്നുള്ള അറിവോടുകൂടി ഭഗവാനെ ആരാധിച്ച് ഭക്തിയോഗത്തിലൂടെ മാത്രമേ ആ ജീവാത്മാവിന് ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പരിപൂർണമായിട്ടുള്ളത് നമ്മളെ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തിക്കുന്നത് ഭക്തിയോഗമാണ്. പക്ഷെ ജ്ഞാനവും കർമ്മവും അതിന്റെ 2 ഭാഗങ്ങളാണ്. കാരണം അതിലൂടെയും കർമ്മയോഗത്തിലൂടെയും ഭക്തിയോഗത്തെ പ്രാപിക്കാം, ജ്ഞാനയോഗത്തിലൂടെയും ഭക്തിയോഗത്തെ പ്രാപിക്കാം. അപ്പോൾ അത് 2 വഴികളായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഭക്തിയാണ് ഉച്ചകോടി എങ്കിൽ എന്തുകൊണ്ടാണ് അവസാനത്തെ 6 അധ്യായങ്ങളിൽ ജ്ഞാനം അവതരിപ്പിക്കുന്നത്? സത്യത്തിൽ മുഴുവൻ ഭഗവത്ഗീതയും ഭക്തിയാണ്. ആദ്യത്തെ 6 അധ്യായങ്ങൾ കർമ്മത്തിലൂടെ ഭക്തി എങ്ങനെ കൈവരിക്കാം എന്ന് ചർച്ച ചെയ്യുന്നു. ജ്ഞാനത്തിലൂടെ അത് എങ്ങനെ നേടാം എന്ന് അവസാനത്തെ 6 അധ്യായങ്ങളിൽ വിവരിക്കുന്നു. മധ്യഭാഗം ഭക്തിയെ കുറിച്ച് തന്നെ ചർച്ച ചെയ്യുന്നു. കൂടാതെ അധ്യായം 12 കൃഷ്ണൻ എങ്ങനെയാണ് തന്റെ ഭക്തരെ ജനന മരണത്തിൽ നിന്ന് കരകയറ്റുന്നത് എന്ന് വിശദീകരിച്ചു. അതിനാൽ അവസാന 6 അധ്യായങ്ങൾ ഭൗതിക ലോകത്ത് നിന്ന് സ്വയം മോചിപ്പിക്കാൻ ആവശ്യമായ ജ്ഞാനം നൽകുന്നു. അപ്പോൾ അവസാനത്തെ 6 അധ്യായത്തിൽ നമുക്ക് ഭഗവാൻ അറിവ് നൽകുന്നു. ആദ്യത്തെ 6 അധ്യായത്തിൽ എങ്ങനെ കർമ്മം ചെയ്യണം, എങ്ങനെ പ്രവർത്തിക്കണം, ഭൗതിക മനുഷ്യ ശരീരം ലഭിച്ചത് കൊണ്ട് ഒരാളുടെ ആത്യന്തികമായിട്ടുള്ള കടമ എന്താണ്, എങ്ങനെ അവനവന്റെ കർത്തവ്യങ്ങൾ ചെയ്ത് നമുക്ക് പരിപൂർണത നേടാം എന്നെല്ലാം വിശദീകരിച്ചു. മധ്യഭാഗത്തെ അധ്യായത്തിൽ മനുഷ്യ ശരീരം കൊണ്ട് ഭക്തിയുടെ സേവനം ചെയ്ത് നമ്മൾ എങ്ങനെ മോക്ഷപ്രാപ്തി നേടാം എന്ന് വിശദീകരിച്ചു. പക്ഷേ ഇതെല്ലാം ചെയ്യണമെങ്കിലും നമുക്ക് അറിവ് ആവശ്യമാണ്. ഞാൻ ഈ ശരീരമല്ല, ആത്മാവാണ്. ഈ ശരീരത്തിനുള്ളിൽ ഞാൻ എങ്ങനെയോ അകപ്പെട്ടു പോയതാണ്. അങ്ങനെ വരുമ്പോൾ ജീവാത്മാവ് ശരീരത്തിനുള്ളിൽ എങ്ങനെ ബന്ധനസ്ഥനായിരിക്കുന്നു? ബന്ധനസ്ഥനായ അവസ്ഥയിലും ജീവാത്മാവ് ശരീരത്തിനുള്ളിൽ ബന്ധനത്തിലാണെങ്കിലും ജീവാത്മാവിനെ കർമ്മഫലങ്ങൾ ബാധിക്കുന്നു. അതെങ്ങനെയാണ്? ജീവാത്മാവ് കർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല, ശരീരമാണ് പ്രവർത്തിക്കുന്നത്. എങ്കിലും ജീവാത്മാവിനെ കർമ്മഫലങ്ങൾ ബാധിക്കുന്നു. അതെങ്ങനെ? ഇതെല്ലാം നമ്മൾ അറിയുന്നത് ഭഗവാൻ ഈ അവസാന 6 അധ്യായങ്ങളിലൂടെ വിശദീകരിച്ചു തരുന്ന ഈ അധ്യായങ്ങളിലൂടെയാണ്, ജ്ഞാനയോഗത്തിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ജ്ഞാനയോഗം എന്നുള്ള ഈ 6 അധ്യായത്തിലൂടെ നമുക്ക് പരിപൂർണമായിട്ട്
ഭൗതിക പ്രകൃതിയിൽ ഒരു ജീവാത്മാവ് അകപ്പെടുന്നതും ബന്ധനത്തിലാകുന്നതും എങ്ങനെ ജീവാത്മാവിന് ശരീരത്തിന്റെ ബന്ധനത്വം വരുന്നു, എങ്ങനെ ജീവാത്മാവ് ശരീരവുമായിട്ട് താതാത്മ്യം പ്രാപിക്കുന്നു, എല്ലാം ഭഗവാൻ വിശദീകരിച്ചു തരുന്നു. അതിലൂടെ ആ അറിവ് കരസ്ഥമാക്കുന്നതിലൂടെ നമ്മൾ എത്രമാത്രം ഒരു അപകടകരമായ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇതിന്റെ ആവശ്യമില്ല, ഈ ഭൗതിക ശരീരത്തിന്റെ ആവശ്യമില്ല നമുക്ക്, എങ്കിലും നമ്മൾ അകപ്പെട്ടു പോയിരിക്കുന്നു. അപ്പോൾ അതിൽ നിന്നുള്ള മോചനം എങ്ങനെയാണ്, എല്ലാം ഭഗവാൻ വിശദീകരിക്കുന്നു. അപ്പോൾ ജ്ഞാനം ലഭിച്ചാൽ മാത്രമേ, അറിവ് ലഭിച്ചാൽ മാത്രമേ, നമ്മൾ അപകടത്തിലാണ് എന്നുള്ള അറിവുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി നോക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഭഗവാൻ ഈ ആധ്യാത്മിക ജ്ഞാനം നമുക്ക് വിശദീകരിച്ച് തരുന്നത്. അതിനാൽ ഭക്തി നേടാനുള്ള ഉപാധിയായി ജ്ഞാനം ഉപയോഗിക്കുമ്പോൾ അത് ഭക്തിയുടെ ഭാഗമാകുന്നു. അപ്പോൾ ജ്ഞാനം എന്നുള്ളത് അറിവ്, ആധ്യാത്മികമായിട്ടുള്ള അറിവ് നമ്മളെ ലക്ഷ്യപ്രാപ്തിയിലേക്ക് നയിക്കുന്നു. അതുവഴി ഭഗവാനെ ആരാധിക്കാനുള്ള ആഗ്രഹം, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പുറത്തു കടക്കണം എന്നുള്ള ആഗ്രഹം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നു. അത് നമ്മളെ ഭക്തിയുടെ സേവനത്തിലേക്ക് നയിക്കുന്നു. അപ്പോൾ അർജുനന്റെ ചോദ്യം ഭഗവാന്റെ ഉത്തരവുമാണ് ആദ്യത്തെ 2 ശ്ലോകങ്ങൾ. അർജുന വാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതദ്വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. ശ്രീ ഭഗവാൻ ഉവാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യഭിധീയതേ ഏതദ്യോ വേത്തി തം പ്രാഹുഃ ക്ഷേത്രജ്ഞ ഇതി തദ്വിദഃ. അർജുനൻ ചോദിക്കുകയാണ്, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ഇതിനെ അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ശരീരത്തെ ക്ഷേത്രം എന്നാണ് ഭഗവാൻ പറയുന്നത്. ശരീരത്തെ അറിയുന്നത് ആരാണ്? ശരീരത്തിനുള്ളിൽ വസിക്കുന്ന ജീവാത്മാവ്. അതുകൊണ്ട് ജീവാത്മാവിനെ ക്ഷേത്രജ്ഞൻ എന്ന് വിളിക്കുന്നു. ആരാണോ ശരീരത്തെ അറിയുന്നത്, അതായത് ഓരോ പ്രത്യേക ശരീരത്തിലും ഓരോ പ്രത്യേക ജീവാത്മാവുണ്ട്. അപ്പോൾ ആ ജീവാത്മാവിന് താനിരിക്കുന്ന ശരീരത്തെ കുറിച്ച്, ശരീരം ജനിക്കുന്നത് മുതലുള്ള വളരുന്നതും ശരീരത്തിന് ഓരോ വേദനകളും സുഖദുഃഖങ്ങളും ഉണ്ടാകുന്നതും ഇതെല്ലാം അറിയുന്നത് ക്ഷേത്രജ്ഞനായിട്ടുള്ള ജീവാത്മാവാണ്. ജീവാത്മാവിനെ അങ്ങനെ ക്ഷേത്രജ്ഞൻ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അർജുനന്റെ ചോദ്യം പ്രകൃതി എന്നാൽ എന്താണ് എന്നുള്ള അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ ഭൗതിക പ്രകൃതിയെ കുറിച്ച് 20 മുതൽ 26 വരെയുള്ള ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നു. പുരുഷൻ ആരാണ്? പുരുഷൻ എന്ന് പറയുമ്പോൾ പുരുഷൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം ആസ്വാദകൻ, എൻജോയർ എന്നാണ്. അപ്പോൾ ജീവാത്മാവ് ഈ ഭൗതിക പ്രകൃതിയെ ആസ്വദിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുമൂലം ജീവാത്മാവിനെ പുരുഷൻ എന്ന് വിളിക്കുന്നു. ഭഗവാനെയും പുരുഷൻ എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെ ഭഗവാൻ പരമപുരുഷനാണ്. എന്തുകൊണ്ടെന്നാൽ ഈ ഭൗതിക പ്രകൃതിയെയും ജീവാത്മാവിനെയും എല്ലാവരെയും ആസ്വദിക്കുന്ന, ജീവാത്മാവ് ചെയ്യുന്ന കർമ്മങ്ങളെ എല്ലാം തന്നെ ആസ്വദിക്കുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാനാണ് ഒരേ ഒരു ആസ്വാദകൻ. നമ്മുടെ കർമ്മങ്ങളെല്ലാം ഭഗവാന് സമർപ്പിക്കണം. ഭഗവാനാണ് ടോട്ടൽ എൻജോയർ. അതുകൊണ്ട് ഭഗവാനെ പരമപുരുഷൻ എന്ന് വിളിക്കുന്നു. പക്ഷെ ജീവാത്മാവ് ഭഗവാനെ പോലെ തനിക്കും ആസ്വദിക്കണം എന്നുള്ള ആഗ്രഹം ജീവാത്മാവിന് ഉണ്ടാകുമ്പോൾ ഈ ഭൗതിക പ്രകൃതിയിലേക്ക് ജീവാത്മാവ് വരുന്നു. കാരണം ഭഗവാന്റെ മുന്നിൽ, ഭഗവാന്റെ സാന്നിധ്യത്തിൽ ജീവാത്മാവിന് ഒരിക്കലും ആധ്യാത്മികമായ ആസ്വാദനം സാധ്യമല്ല. കാരണം ഭഗവാനാണ് ആസ്വാദകൻ. നമ്മുടെ കർമ്മങ്ങളെല്ലാം തന്നെ ആസ്വദിക്കുന്നത് ഭഗവാനാണ്. അപ്പോൾ ആധ്യാത്മിക ലോകത്തിൽ ഭഗവാൻ മാത്രമാണ് പുരുഷനായിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ആസ്വാദകനായിട്ടുള്ളത്. പക്ഷെ അവിടെ ഒരു ജീവാത്മാവിന് ഭഗവാനെ പോലെ തനിക്കും ആസ്വദിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാകുമ്പോൾ അതവിടെ അസ്വാരസ്യത്തിന് ഇടവരുത്തുന്നു, ഭഗവാനെ ചലഞ്ച് ചെയ്യുന്നത് പോലെയാകുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള ജീവാത്മാക്കൾ സ്വയം ആസ്വദിക്കാനായിട്ട് ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുന്നു. അപ്പോൾ അവിടെ ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോൾ ഓരോ ജീവാത്മാവും സ്വയം പുരുഷനായിട്ട്, ആസ്വാദകനായിട്ട് ചിന്തിക്കുന്നു. ഞാൻ ഈ ഭൗതിക പ്രകൃതിയെ ആസ്വദിക്കുന്നു, ഞാനും എൻജോയർ ആണ്. അങ്ങനെ
ആസ്വദിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പല ഇന്ദ്രിയങ്ങളെയും ഭഗവാൻ തന്നിരിക്കുന്നു. കണ്ണുകൊണ്ട് വൈവിധ്യമാർന്ന വസ്തുക്കളെ നമ്മൾ കണ്ട് ആസ്വദിക്കുന്നു. മൂക്കുകൊണ്ട് നമ്മൾ പല വിധത്തിലുള്ള ഗന്ധങ്ങളും ആസ്വദിക്കുന്നു. നാവുകൊണ്ട് പല വിധത്തിലുള്ള ആഹാരങ്ങളും നമ്മൾ ആസ്വദിക്കുന്നു. ചെവി കൊണ്ട് പല ശബ്ദങ്ങളും നമ്മൾ കേട്ട് ആസ്വദിക്കുന്നു. ത്വക്കുകൊണ്ട് നമ്മൾ പലതും ടച്ച് ചെയ്ത് ആസ്വദിക്കുന്നു. അങ്ങനെ ഭൗതിക പ്രകൃതിയെ ജീവാത്മാവ് ഭൗതികമായ ശരീരം സ്വീകരിച്ച് ആ ഇന്ദ്രിയങ്ങൾ മൂലം പലതും ആസ്വദിക്കുന്നു. അങ്ങനെ ജീവാത്മാവിനെയും പുരുഷൻ എന്ന് വിളിക്കുന്നു. പക്ഷേ ഭഗവാനുമായിട്ട് കമ്പയർ ചെയ്യരുത്. ഭഗവാൻ പരമപുരുഷനാണ്, ജീവാത്മാവ് വെറും പുരുഷൻ, ഭൗതിക പ്രകൃതിയെ ആസ്വദിക്കുന്ന പുരുഷൻ. പക്ഷേ അതും വ്യത്യാസമുണ്ട്. കാരണം ജീവാത്മാവ് ശരീരവുമായിട്ട് താതാത്മ്യം പ്രാപിച്ചത് കൊണ്ട്. ശരീരത്തിന്റെ ഇന്ദ്രിയങ്ങളാണ് എല്ലാം ആസ്വദിക്കുന്നത്. പക്ഷേ ശരീരവുമായിട്ട് ജീവാത്മാവ് താതാത്മ്യം പ്രാപിച്ചത് കൊണ്ട് ഞാൻ എല്ലാം ആസ്വദിക്കുന്നു എന്നുള്ള തെറ്റിദ്ധാരണയിലാണ് ജീവാത്മാവ്. എങ്കിലും ജീവാത്മാവിനെയാണ് ഇവിടെ പുരുഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ ജീവാത്മാവിനെ കുറിച്ച് 20 മുതൽ 26 വരെയുള്ള ശ്ലോകങ്ങളിൽ എങ്ങനെ ജീവാത്മാവ് ഭൗതിക പ്രകൃതിയുടെ ശരീരം സ്വീകരിച്ച് ഇവിടെ കർമ്മം ചെയ്ത് അതിന്റെ ഫലങ്ങൾ ആസ്വദിക്കുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ക്ഷേത്രം, ശരീരം എന്നതിനെ കുറിച്ച് 2ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു. ശരീരം എന്നാൽ, ക്ഷേത്രം എന്നാൽ എന്താണ്? ക്ഷേത്രജ്ഞൻ, എല്ലാ ശരീരങ്ങളെയും അറിയുന്നവനായിട്ടുള്ള പരമാത്മാവ്. ആ പരമാത്മാവിനെ കുറിച്ച് അടുത്ത ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയുന്നു. ജ്ഞാനം എന്നാൽ എന്ത്? ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞരെയും മനസ്സിലാക്കുന്നതാണ് ജ്ഞാനം. അതായത് ക്ഷേത്രം എന്നാൽ ഭൗതിക പ്രകൃതിയെയും ജീവാത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ചുള്ള അറിവിനെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അത് 5 ശ്ലോകത്തിലായിട്ട് ഭഗവാൻ പറഞ്ഞു തരുന്നു. 3 മുതൽ 3ാമത്തെ ശ്ലോകത്തിലുമുണ്ട്, പിന്നീട് 8 മുതൽ ഉള്ള ശ്ലോകങ്ങളിലും ഭഗവാൻ പറഞ്ഞു തരുന്നു. ജ്ഞേയം, അറിയേണ്ടത് ആരെയാണ്? പരമാത്മാവിനെ. അത് 13 മുതൽ 19 വരെയുള്ള ശ്ലോകങ്ങളിൽ പരമാത്മാവിനെ കുറിച്ചുള്ള വിശദീകരിച്ചുള്ള അറിവാണ് ഭഗവാൻ തരുന്നത്. അപ്പോൾ 2ാമത്തെ 1ഉം 2ഉം ശ്ലോകത്തിലെ ഭാവാർത്ഥമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പ്രഭുപാദ എഴുതിയിരിക്കുന്നു, ക്ഷേത്രം എന്നാൽ ശരീരം. അപ്പോൾ ആർക്കാണ് ഈ ശരീരം കർമ്മവേദിയായിട്ട് ലഭിക്കുന്നത്? ബദ്ധനസ്ഥനായിട്ടുള്ള ജീവാത്മാവിന്. കാരണം ഇതിനു മുൻപ് ഞാൻ പറഞ്ഞു, ആത്മാവ് ആധ്യാത്മികനാണ്. ആധ്യാത്മിക ലോകത്തിൽ ജീവാത്മാവിന് തന്റെ സ്വരൂപസ്ഥിതിയിൽ ആ ശരീരവും ആത്മാവും എല്ലാം തന്നെ ഒന്ന് തന്നെയാണ്, ആധ്യാത്മികമായതുകൊണ്ട്. എന്നാൽ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോൾ ആധ്യാത്മികമായിട്ടുള്ള ആ ശരീരം ഉപയോഗിച്ച് ജീവാത്മാവിന് ഇവിടെ ഒന്നും തന്നെ കർമ്മം ചെയ്യാൻ സാധ്യമല്ല, സ്വയം ആസ്വദിക്കാൻ സാധ്യമല്ല. കാരണം ഭൗതികമായിട്ടുള്ള ഒരു ശരീരം കൊണ്ടേ ഭൗതിക പ്രകൃതിയിൽ ആസ്വാദനം സാധ്യമാകുന്നുള്ളൂ. അതുകൊണ്ട് ജീവാത്മാവിന് സ്വയം ആസ്വദിക്കണം എന്നുള്ള ആഗ്രഹം വരുമ്പോൾ ആ ആഗ്രഹത്തിനനുസരിച്ച് പലതരത്തിലുള്ള ഇന്ദ്രിയങ്ങളുമുള്ള ഒരു പ്രത്യേക ശരീരം, ഭൗതികമായ ശരീരം ജീവാത്മാവിന് കർമ്മവേദിയായിട്ട് ലഭിക്കുന്നു. ജീവാത്മാവിന്റെ ആഗ്രഹങ്ങളെല്ലാം തന്നെ സാധിപ്പിക്കുവാനും കൂടാതെ കർമ്മം ചെയ്യാനും ആയിട്ട്, പ്രവർത്തികൾ ചെയ്യാനുമായിട്ട് ഒരു പ്രത്യേക ശരീരം ജീവാത്മാവിന് ലഭിക്കുന്നു. അതിനെയാണ് ക്ഷേത്രം അല്ലെങ്കിൽ കർമ്മവേദി എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ജീവാത്മാവിന് കർമ്മവേദി ലഭിക്കുന്നത്? ബദ്ധ ജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് അപ്പോൾ അതിനു വേണ്ടിയിട്ട് ജീവാത്മാവിന് കർമ്മവേദിയായിട്ട് ഒരു ശരീരം ലഭിക്കുന്നു. എന്തിനെ ആശ്രയിച്ച് അയാൾക്ക് കർമ്മവേദി ലഭിക്കുന്നു? പ്രകൃതിക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ട് എന്നതിനെ ആശ്രയിച്ച്, ഇന്ദ്രിയ സുഖങ്ങളെ അനുഭവിക്കാനുള്ള കഴിവനുസരിച്ച് ജീവാത്മാവിന് പ്രത്യേകമായിട്ടുള്ള ഓരോരോ ശരീരങ്ങൾ, ഒന്നുകിൽ മനുഷ്യ ശരീരം, അല്ലെങ്കിൽ മൃഗങ്ങളുടെ ശരീരം, പക്ഷികളുടെ ശരീരം, ഇതെല്ലാം ജീവാത്മാവിന്റെ ആഗ്രഹവും അതിന്റെ കഴിവും മുൻ ജന്മത്തിലെ കർമ്മഫലം അനുസരിച്ച് എന്തെല്ലാം അനുഭവിക്കാനുണ്ടോ അതെല്ലാം നോക്കിയിട്ട് പ്രത്യേകമായ ഒരു ശരീരം ജീവാത്മാവിന് ലഭിക്കുന്നു. അതാണ് ക്ഷേത്രം എന്ന് പറഞ്ഞാൽ. ഇനി ക്ഷേത്രജ്ഞൻ, ശരീരത്തെ അറിയുന്നവൻ. ആരാണ് ശരീരത്തെ അറിയുന്നവൻ? ശരീരവും ശരീരത്തെ അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? അപ്പോൾ ശരീരത്തെ അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്.
അപ്പോൾ ക്ഷേത്രജ്ഞനും ക്ഷേത്രവും തമ്മിൽ വ്യത്യാസമുണ്ട്. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ കർമ്മവേദി, ആ ക്ഷേത്രത്തെ അറിയുന്ന ആളാണ് ക്ഷേത്രജ്ഞൻ. അപ്പോൾ ക്ഷേത്രജ്ഞനും ക്ഷേത്രവും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെ മനസ്സിലാക്കാം? കാരണം ശരീരത്തിനുണ്ടാകുന്ന വിവിധ മാറ്റങ്ങൾ ഞാൻ അറിയുന്നുണ്ട്. ഞാൻ എൻ്റെ ബാല്യകാലത്തെ കുറിച്ച് ഇപ്പോഴും ഓർക്കുന്നു. ബാല്യകാലത്തിൽ എൻ്റെ ശരീരം എങ്ങനെയായിരുന്നു, ഇപ്പോൾ എന്തെല്ലാം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഇതെല്ലാം ഞാൻ എന്നുള്ള ജീവാത്മാവ് അറിയുന്നു. അതുകൊണ്ട് ആ ജീവാത്മാവിനെ ക്ഷേത്രജ്ഞൻ എന്ന് വിളിക്കുന്നു. അപ്പോൾ ഞാനും ഈ ശരീരവും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് നമുക്ക് അങ്ങനെ മനസ്സിലാക്കാം. കാരണം ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ അറിയുന്ന ഒരു വ്യക്തിയാണ് അകത്തിരിക്കുന്നത്, ആ ജ്ഞാനാണ് എല്ലാം അറിയുന്നത്. അതുകൊണ്ട് ഞാൻ എന്നുള്ള ആ വ്യക്തിയെ ആത്മാവ് എന്ന് വിളിക്കുന്നു. എന്നാൽ ശരീരമാണെങ്കിലോ, ശരീരം മാറ്റങ്ങൾ വരുന്ന ഒരു ഭൗതിക പ്രകൃതിയുടെ ഒരു ഉപകരണമാണ് എന്ന് മനസ്സിലാക്കണം. അതുകൂടാതെ അവബോധജന്യമായ ധാരണ, നമ്മുടെ അവബോധം, ആ ചെറുപ്പത്തിലുണ്ടായിരുന്ന ബാല്യകാലത്തിലുണ്ടായിരുന്ന അവബോധത്തെക്കാൾ ഇപ്പോൾ കോൺഷ്യസ്നസ് പുരോഗമിച്ചിരിക്കുന്നു. ഇപ്പോൾ കൂടുതലായിട്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതും മാറ്റമാണ്. അതായത് ബാല്യകാലത്തിലുണ്ടായിരുന്ന അറിവ് ഗ്രഹിക്കാൻ സാധിക്കുന്ന കോൺഷ്യസ്നെസ്സിനേക്കാൾ ഇപ്പോൾ നമ്മുടെ ആ അവബോധം വികസിച്ചിരിക്കുന്നു. ആ മാറ്റങ്ങളെല്ലാം അറിയുന്നതാണ് ക്ഷേത്രജ്ഞൻ എന്ന് മനസ്സിലാക്കും. അങ്ങനെ ഭഗവത്ഗീതയിലെ 3 വിഭാഗങ്ങളിലെ അറിവിന്റെ താരതമ്യം 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങളിൽ ക്ഷേത്രജ്ഞനായ ജീവസത്തയെ കുറിച്ചും ആ ജീവന് ഏത് വിധത്തിൽ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടാൻ സാധിക്കും എന്നതിനെ കുറിച്ചും വിവരിക്കുന്നു. അപ്പോൾ കർമ്മങ്ങൾ ചെയ്ത് എങ്ങനെ പരിശുദ്ധമായി ജീവാത്മാവിന് തന്നെ കുറിച്ചുള്ള അവബോധത്തിൽ, പരിശുദ്ധമായ അവബോധത്തിലേക്ക് ഉയരാൻ സാധിക്കും എന്ന് 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങളിൽ ഭഗവാൻ പറഞ്ഞു തന്നു. 7 മുതൽ 12 വരെ ഭക്തിയുത സേവനത്തെ കുറിച്ചും ഭഗവാനെ കുറിച്ചും പരമാത്മാവും ജീവാത്മാവും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചും പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണന്റെ സമൽകൃഷ്ടതയും ജീവാത്മാവിന് താരതമ്യേനയുള്ള ആശ്രിതത്തെയും എടുത്തു കാട്ടുന്നുണ്ട്. 4 തരം സുഹൃതികൾ ഭഗവാനെ സമീപിക്കുന്നു എന്നെല്ലാം വിശദീകരിക്കുന്നതാണ് 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങൾ. 13 മുതൽ 18 വരെയുള്ള അധ്യായത്തിൽ ജീവസത്തയ്ക്ക് ഭൗതിക പ്രകൃതിയുമായി ബന്ധമുണ്ടാകുന്നത് എങ്ങനെ, പല പ്രക്രിയയാൽ എങ്ങനെ ഒരു ജീവസത്തയ്ക്ക് മോചനം ലഭിക്കുന്നു, ഇതെല്ലാം ഈ അധ്യായങ്ങളിലാണ് ഇനി വരുന്നത്. അപ്പോൾ ജീവാത്മാവ് എങ്ങനെ ബന്ധനത്തിലാക്കുന്നു, എങ്ങനെ ഭൗതികമായ ഒരു ശരീരം ജീവാത്മാവിന് ലഭിക്കുന്നു, ആ ശരീരത്തിനുള്ളിൽ ജീവാത്മാവ് ബന്ധനസ്ഥനായി എങ്ങനെ കർമ്മത്തിന്റെ ഫലങ്ങളെ അനുഭവിക്കേണ്ടി വരുന്നു, ഭഗവാന്റെ പ്രകടനം എങ്ങനെയാണ്, പരമാത്മാവായിട്ട് ഭഗവാൻ എന്താണ് ചെയ്യുന്നത്, ഇതെല്ലാം തന്നെ ഈ 13 മുതൽ 18 വരെയുള്ള അധ്യായത്തിൽ ഭഗവാൻ വിശദീകരിക്കുന്നുണ്ട്. 3-4 ചോദ്യങ്ങൾക്ക് ഇനി ഭഗവാൻ ഉത്തരം നൽകുകയാണ്. പിന്നെ ക്ഷേത്രവും ക്ഷേത്രജ്ഞനും, മൂന്നാമത്തേത് ക്ഷേത്രം ക്ഷേത്രജ്ഞൻ, അവയെ കുറിച്ചാണ് ഭഗവാൻ ഇനി വിവരിക്കുന്നത്. അപ്പോൾ ക്ഷേത്രത്തെ അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ എന്ന് ഭഗവാൻ പറയുന്നു. അതോടുകൂടി ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുന്നത് ഞാനും ക്ഷേത്രജ്ഞനാണ്. എന്തുകൊണ്ടെന്നാൽ പരമാത്മാവായിട്ട് ഭഗവാനും എല്ലാ ശരീരങ്ങളിലും വസിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ശരീരത്തെയും അതിനുള്ളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെ കുറിച്ചെല്ലാം തന്നെ ഭഗവാനും അറിവുണ്ട്. അതുകൊണ്ട് ഭഗവാനും, പരമാത്മാവായിട്ടുള്ള ഭഗവാനും ക്ഷേത്രജ്ഞനാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്ര ക്ഷേത്രജ്ഞയോ ജ്ഞാനം യജ്ഞാനം മതം മമാം. ഹേ ഭാരതവംശജ, സർവ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണ് എന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പോൾ ഓരോ ശരീരത്തിലും പരമാത്മാവായിട്ടുള്ള ഭഗവാനും അതുകൂടാതെ ജീവാത്മാവായിട്ടുള്ള ജീവസത്തയും കുടികൊള്ളുന്നു. രണ്ടുപേരും ആ ശരീരത്തെ കുറിച്ചുള്ള അറിവുണ്ട് രണ്ടുപേർക്കും. പക്ഷേ ഭഗവാൻ എല്ലാ ശരീരങ്ങളിലും പരമാത്മാവായിട്ട് കുടികൊള്ളുന്നു. പക്ഷേ ജീവാത്മാവാണെങ്കിലോ, ജീവാത്മാവ് വ്യക്തിഗത ആത്മാവാണ്. ഒരു ശരീരത്തിൽ വസിക്കുന്ന ജീവാത്മാവിന് ആ ശരീരത്തെ കുറിച്ചുള്ള അറിവ് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ വ്യത്യാസം മനസ്സിലാക്കണം. എന്നാൽ ഭഗവാൻ എല്ലാ ശരീരങ്ങളിലും ഒരുപോലെ കുടികൊള്ളുന്നത് കൊണ്ട്
ആ ഭഗവാന് എല്ലാ ശരീരത്തെ കുറിച്ചുമുള്ള അറിവുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം പരമ ആത്മാവ്. ജീവാത്മാവാണെങ്കിലോ വെറും ആത്മാവാണ്, ജീവനാത്മാവാണ്. അപ്പോൾ പരമാത്മാവും ജീവാത്മാവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണം. രണ്ടുപേരും ക്ഷേത്രജ്ഞന്മാരാണെങ്കിലും ജീവാത്മാവായിട്ടുള്ള ക്ഷേത്രത്തിന് താൻ വസിക്കുന്ന ശരീരത്തെ കുറിച്ചുള്ള അറിവ് മാത്രമേ ഉള്ളൂ. എന്നാൽ പരമാത്മാവായിട്ടുള്ള ക്ഷേത്രജ്ഞന് എല്ലാ ജീവജാലങ്ങളെ കുറിച്ചുമുള്ള ഭൂതം, ഭാവി, വർത്തമാനം എല്ലാ അറിവുമുണ്ട് എന്ന് മനസ്സിലാക്കണം. ശ്രീകൃഷ്ണൻ ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും ജ്ഞാനത്തെയും നിർവചിക്കുന്നു. 4ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമാണ് രണ്ടാമത്തെ ക്ഷേത്രജ്ഞനാണ് പരമാത്മാവ്. അതുകൂടാതെ ജ്ഞാനം എന്നാൽ എന്താണ്? ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. അപ്പോൾ ശരീരം ഭൗതിക പ്രകൃതിയുടെ ഒരു ഉപകരണമാണ്, ഒരു ഗിഫ്റ്റായിട്ട് ജീവാത്മാവിന് ലഭിക്കുന്നു. ആ ഭൗതിക പ്രകൃതിയാൽ നിർമ്മിതമായിട്ടുള്ള ശരീരത്തെ കുറിച്ചുള്ള അറിവ്, കൂടാതെ ആ ശരീരത്തിനുള്ളിൽ വസിക്കുന്ന ജീവാത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ചുള്ള അറിവ്, അതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോൾ ക്ഷേത്രം, കർമ്മക്ഷേത്രം എന്നുള്ളത് ഈ ശരീരമാണ്. ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തെ അറിയുന്നവർ 2 വിധത്തിലുണ്ട്. ഒന്ന് പരമാത്മാവ്, രണ്ടാമത് ജീവാത്മാവ്. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ എങ്ങനെയാണ് ശരീരത്തെ അറിയുന്നത്? പരമാത്മാവ് കൃഷ്ണന്റെ വിസ്തരണമാണ്. പരമാത്മാവ് സർവ ശരീരങ്ങളിലും കുടികൊള്ളുന്നു. അങ്ങനെ ഭഗവാന് സ്വയം എല്ലാ ശരീരത്തെ കുറിച്ചുമുള്ള അറിവ് ലഭിക്കുന്നു. ഇപ്പോൾ ഇവിടെ ജീവാത്മാവും പരമാത്മാവുമായിട്ടുള്ള ക്ഷേത്രജ്ഞന്മാരുടെ വ്യത്യാസത്തെ കുറിച്ച് ഇവിടെ പറയുന്നു. ജീവസത്തുക്കളാണ് ജീവാത്മാവ്, എന്നാൽ പരമാത്മാവോ പരിപാലകനായിട്ടുള്ള ദൈവമാണ് പരമാത്മാവ്. അതുകൊണ്ട് അദ്ദേഹത്തെ പരമ ആത്മാവ് എന്ന് അറിയപ്പെടുന്നു. അദ്ദേഹം നമ്മളെയെല്ലാം പരിപാലിക്കുന്നു. ജീവാത്മാവ് അണുവാണ്. ആത്മാവിന്റെ വലിപ്പം ഒരു മുടിയിഴ തുമ്പിന്റെ 10,000-ൽ ഒരംശം മാത്രമേ ജീവാത്മാവുള്ളൂ. എന്നാൽ ഭഗവാൻ അനന്തനാണ്, വിഭുവാണ്. സ്വന്തം ശരീരത്തെ അറിയുന്നവനാണ് വ്യക്തിഗതനായിട്ടുള്ള ജീവാത്മാവ്. എന്നാൽ പരമാത്മാവ് എല്ലാ ശരീരങ്ങളിലും വസിക്കുന്നത് കൊണ്ട് എല്ലാ ശരീരത്തെ കുറിച്ചുമുള്ള അറിവുണ്ട്. ജീവാത്മാവ് രണ്ടാമതായേ ഉടമകളാകുന്നുള്ളൂ. അതായത് പരമാത്മാവിന്റെ സമ്പത്താണ് ഈ ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതിയാൽ നിർമ്മിതമായിട്ടുള്ളതാണ് ഈ ശരീരം. അപ്പോൾ ആദ്യത്തെ ഉടമസ്ഥൻ, പ്രകൃതിയുടെ ആദ്യത്തെ ഉടമസ്ഥൻ പരമാത്മാവാണ്. ജീവാത്മാവിന് ഒരു പ്രത്യേക ശരീരം ലഭിക്കുമ്പോൾ ജീവാത്മാവും ആ ശരീരത്തിന്റെ ഉടമസ്ഥനാകുന്നു. അപ്പോൾ ആദ്യത്തെ ഉടമസ്ഥൻ പരമാത്മാവാണ്. രണ്ടാമത്തെ ഉടമസ്ഥൻ മാത്രമേ ജീവാത്മാവ് ആകുന്നുള്ളൂ. ഒരു രാജാവും ഒരു രാജ്യത്തെ പൗരന്മാരും പോലെ, രാജാവിന്റെ സമ്പത്താണ് ഒരു രാജ്യം മുഴുവനും. എന്നാൽ ആ രാജ്യത്തെ വിഭജിച്ച് ഓരോ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഓരോ പൗരന് നൽകുമ്പോൾ പൗരൻ രണ്ടാമത്തെ ഉപഭോക്താവാകുന്നു. അപ്പോൾ ആദ്യത്തെ ഭോക്താവ് ഇവിടെ പരമാത്മാവാണ്. ജീവാത്മാവ് രണ്ടാമത്തെ ഉടമസ്ഥനാകുന്നു. ഭഗവാനാണ് സർവ ശരീരങ്ങൾക്കും സർവാധികാരി. ജീവാത്മാവ് രണ്ടാമതേ ഇന്ദ്രിയങ്ങളുടെ നിയന്താക്കളാകുന്നുള്ളൂ. ഭഗവാൻ ഇന്ദ്രിയങ്ങളുടെ എല്ലാം യഥാർത്ഥ നിയന്താവാണ്. അതുകൊണ്ട് ഭഗവാനെ ഋഷികേശൻ എന്ന് വിളിക്കുന്നു. ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് ഇന്ദ്രിയങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത്. ജീവാത്മാവിന് പിഴ പറ്റും, കാരണം ജീവാത്മാവ് ഭൗതികമായ ശരീരത്തെ സ്വീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് ജീവാത്മാവിന് പിഴ പറ്റാൻ ചാൻസ് ഉണ്ട്. എന്നാൽ ഭഗവാന് ഒരിക്കലും തെറ്റ് പറ്റുന്നില്ല. ജീവാത്മാവ് യഥാർത്ഥത്തിൽ ഒരു സ്നേഹമുള്ള സേവകൻ മാത്രമാണ്. എന്നാൽ ഭഗവാനാണെങ്കിലോ ഓരോ ജീവാത്മാക്കളെയും സ്നേഹിക്കുന്ന യജമാനനാണ് ഭഗവാൻ. അസംഖ്യമായ ജീവസത്തകളുണ്ട്. എന്നാൽ പരമാത്മാവ് എല്ലാ ജീവജാലങ്ങളുടെ ശരീരത്തിലും കുടികൊള്ളുന്നുണ്ടെങ്കിലും അദ്ദേഹം ഏകനാണ് എന്ന് മനസ്സിലാക്കണം. ഭഗവാൻ കൃഷ്ണന്റെ അനന്തമായിട്ടുള്ള വിസ്തരണങ്ങളാണ് ഈ പരമാത്മാക്കൾ. ആ പരമാത്മാക്കൾ എല്ലാവരും ഏകരാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഒരേ ഒരു പരമാത്മാവ് അനന്തമായിട്ട് വിസ്തരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് അനന്തമായ അളവിൽ ജീവാത്മാക്കളുടെ എല്ലാം ശരീരത്തിൽ ഭഗവാൻ പരമാത്മാവായിട്ട് കുടികൊള്ളുന്നത്. അപ്പോൾ പരമാത്മാവ് ഒരാൾ മാത്രമേ ഉള്ളൂ.
ആ ഒരേ ഒരു പരമാത്മാവ് അനന്തമായിട്ട് വിസ്തരണം ചെയ്യുന്നു. എന്നാൽ ജീവാത്മാക്കൾ അങ്ങനെയല്ല. ഓരോ ശരീരത്തിലും പ്രത്യേകം ജീവാത്മാക്കളാണ്. അതായത് ജീവാത്മാക്കൾ അനേക അളവുകളിൽ ഉണ്ട്, അസംഖ്യം ജീവാത്മാക്കളുണ്ട്. ഇനി നാലാമത്തേതായിട്ട് ഭഗവാൻ പറയുന്നത് ജ്ഞാനം എന്നാൽ എന്ത്? പ്രകൃതിയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്? ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ തക്ഷേത്രം യച്ഛയാ ദൃച്ഛാ യദ്വികാരി യദശ്ചയത് സചയോ യത്പ്രഭാവശ്ചാ തത്സമാസേന മേ ശൃണു. ഈ കർമ്മക്ഷേത്രം, അതിന്റെ ഘടന, അതിന് നേരിടുന്ന മാറ്റങ്ങൾ, അതിന്റെ ഉത്ഭവകാലം, കർമ്മക്ഷേത്രങ്ങളുടെ ജ്ഞാതാവിന്റെ സ്വാധീനത, ഇവയെ കുറിച്ചെല്ലാം ഞാൻ സംക്ഷിപ്തമായി പറഞ്ഞു തരാം. ദയവായി കേൾക്കൂ. അതായത് ശരീരത്തിന്റെ ഘടന, ശരീരം എങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നത്? ഭൗതിക പ്രകൃതിയുടെ ഒരു പ്രൊഡക്റ്റ് ആണ് ഈ ശരീരം എന്ന് പറഞ്ഞു. അപ്പോൾ അതെങ്ങനെ നിർമ്മിച്ചിരിക്കുന്നു, അതിന് മാറ്റങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, അതെപ്പോൾ ഉത്ഭവിച്ചിരിക്കുന്നു, അതിനെ കുറിച്ച് അറിയുന്ന ജീവാത്മാവ് അതാരാണ്, ജീവാത്മാവിന് എങ്ങനെ ശരീരത്തെ സ്വാധീനിക്കാൻ കഴിയുന്നു, ഇവയെ കുറിച്ചെല്ലാമാണ് ഭഗവാൻ ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. ഋഷിഭിർബഹുധാ ഗീതം ഛന്ദോഭിർവിവിധൈഃ പൃഥക് ബ്രഹ്മസൂത്രപദൈശ്ചൈവ ഹേതുമദ്ഭിർവിനിശ്ചിതൈഃ. അപ്പോൾ ഈ വിവരങ്ങളെല്ലാം തന്നെ ഭഗവാൻ പറയുന്നത്, അദ്ദേഹം പരമാത്മാവാണ്, അദ്ദേഹത്തിന് അറിയാത്തതായിട്ടൊന്നും തന്നെയില്ല. എങ്കിലും അദ്ദേഹം ആധ്യാത്മികമായിട്ടുള്ള അറിവുകൾ, പ്രഭുപാദ പറയുന്നത് ആധ്യാത്മികമായിട്ടുള്ള അറിവുകൾ നമ്മൾ ശാസ്ത്ര പ്രമാണങ്ങളെ ഉത്ബോധിപ്പിച്ചുകൊണ്ട്, അതായത് ശാസ്ത്ര പ്രമാണങ്ങളുടെ ഉദാഹരണത്തിലൂടെ നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. അതായത് ആധ്യാത്മികമായിട്ടുള്ള അറിവ് നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാവുന്നതല്ല, അതിനും അപ്പുറമാണ്. അപ്പോൾ ആ ആധ്യാത്മികമായിട്ടുള്ള അറിവ് മുൻകാലങ്ങളിലെ ഋഷിമാർ ജ്ഞാനം സമ്പാദിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഓരോന്നും പ്രവർത്തിക്കുന്നത്, ജീവാത്മാവ് എങ്ങനെ ബന്ധനത്തിലാക്കുന്നു, ഭൗതിക പ്രകൃതി എന്നാൽ എന്താണ്, ഭഗവാന്റെ ചുമതല എന്താണ്, ഭഗവാൻ എന്തെല്ലാം ചെയ്യുന്നു, ഇതെല്ലാം തന്നെ മുൻകാലങ്ങളിലെ ഋഷിമാർ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കി, ആത്മജ്ഞാനം കരസ്ഥമാക്കി കണ്ടുപിടിച്ച് അവർ എഴുതി വെച്ചിട്ടുണ്ട്. ശാസ്ത്രങ്ങളിൽ, പുരാണങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ജീവാത്മാക്കൾ ഒരാൾക്ക് ഉപദേശങ്ങൾ കൊടുക്കുമ്പോൾ, ഗുരുക്കന്മാർ, ആചാര്യന്മാർ ഉപദേശങ്ങൾ കൊടുക്കുമ്പോൾ മുൻകാലങ്ങളിലെ ഋഷിമാരുടെ ഉപദേശങ്ങളെ കോട്ട് ചെയ്തുകൊണ്ട് ഉദാഹരണ സഹിതം നമ്മൾ പ്രാമാണികത്വത്തോടുകൂടി വിവരിക്കണം. അതാണ് ആധ്യാത്മിക ജ്ഞാനം കൈമാറുന്ന രീതി. ശിഷ്യ പരമ്പരയിലൂടെ, ഭഗവാൻ കൃഷ്ണന്റെ ശിഷ്യ പരമ്പരയിലൂടെ നമ്മൾ ഉപദേശങ്ങൾ സ്വീകരിക്കണം. അതിന് ഒരു പ്രത്യേകമായിട്ടുള്ള രീതിയുണ്ട്. അതാണ് ഗുരു, ശാസ്ത്രം, പ്രമാണം, സാധു, ശാസ്ത്രം, പ്രമാണം, ഗുരു എന്ന് പറയുന്നത്. അതായത് ഒന്നുകിൽ ഗുരുവിന്റെ കയ്യിൽ നിന്ന് ആ ശാസ്ത്രീയ പ്രമാണങ്ങളെ നമ്മൾ സ്വീകരിക്കുക, ഇല്ലെങ്കിൽ സാധുക്കളുടെ, അതായത് മുൻകാലങ്ങളിലെ ആചാര്യന്മാർ എഴുതി വെച്ചിട്ടുള്ള ആ ശാസ്ത്ര പ്രമാണങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. അങ്ങനെ ആധ്യാത്മികമായിട്ടുള്ളത് പ്രാമാണികമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ ഭഗവാൻ ഇതിനെല്ലാത്തിനും അപ്പുറത്താണ്. അദ്ദേഹത്തിന് അറിയാത്തതായിട്ടൊന്നും തന്നെയില്ല. അദ്ദേഹം സ്വയം ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ഉത്ഭവസ്ഥാനമാണ്. എങ്കിലും നമ്മൾ മനുഷ്യർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം നമ്മൾ സമ്പാദിക്കണം എന്ന് നമ്മളെ പഠിപ്പിക്കാനായിട്ട് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നു. പ്രാമാണികത്വത്തിലൂടെ ശാസ്ത്രങ്ങളിൽ ആചാര്യന്മാർ ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് എഴുതിയിട്ടുണ്ട്. അതായത് പ്രവർത്തന മേഖല, അതായത് ക്ഷേത്രത്തെ കുറിച്ചും അതിന്റെ ജ്ഞാതാവ് ജീവാത്മാവിനെ കുറിച്ചും ഉള്ള ജ്ഞാനം വിവിധ വൈദിക കൃതികളിലൂടെ ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട്. അപ്പോൾ വ്യാസദേവൻ ഇതിനെക്കുറിച്ചെല്ലാം വിശദീകരിച്ച് തന്റെ വേദങ്ങളിൽ വിശദീകരിച്ച് എഴുതിയിട്ടുണ്ട്. എസ്പെഷ്യലി വേദാന്ത സൂത്രത്തിൽ കാര്യകാരണ സഹിതം ഇത് സമർത്ഥിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ വേദാന്ത സൂത്രം രചിച്ചത് വ്യാസദേവനാണ്. വ്യാസദേവൻ ഈ ഭൗതിക പ്രകൃതിയെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, പരമാത്മാവിനെ കുറിച്ച് ഉള്ള അറിവെല്ലാം തന്നെ വേദാന്ത സൂത്രത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അപ്പോൾ ഭഗവാൻ തന്റെ സ്വന്തം അഭിപ്രായം പറഞ്ഞാൽ മതി. പക്ഷെ ഇവിടെ നമുക്കൊരു വഴി കാട്ടാനായിട്ട് അദ്ദേഹം ശാസ്ത്രങ്ങളെയും പ്രമാണങ്ങളെയും ആചാര്യന്മാരെയും ഉദ്ധരിച്ചുകൊണ്ട് നമുക്ക് പറഞ്ഞു തരികയാണ്. ഇങ്ങനെയാണ് എന്ന് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നു. ശരീരം ഉണ്ടാകുന്നത്, ശരീരത്തിന്റെ ഘടന ഇങ്ങനെയാണ്, ജീവാത്മാവ് ഇങ്ങനെയാണ് ശരീരത്തിനുള്ളിൽ ബന്ധനത്തിലാക്കപ്പെടുന്നത് എന്നെല്ലാം പ്രാമാണികത്വത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഭഗവാൻ പറഞ്ഞു തരികയാണ്. അപ്പോൾ പ്രഭുപാദ അതിന്റെ വ്യാഖ്യാനത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. എന്താണ് ആചാര്യന്മാർ ശാസ്ത്ര പ്രമാണങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്? ശരീരം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ആധ്യാത്മികനായിട്ടുള്ള ജീവാത്മാവ് ഭൗതികമായ ഒരു ശരീരം സ്വീകരിക്കുന്നതോടുകൂടി ആ ജീവാത്മാവിന്റെ അവബോധം ശാരീരികമാക്കപ്പെടുന്നു, ശരീരബോധത്തിലാക്കപ്പെടുന്നു അവബോധം. പിന്നീട് ആ അവബോധം ബാല്യകാല അവസ്ഥയിൽ നിന്ന് നമ്മൾ വലുതാകുന്നത് വരെ എങ്ങനെയാണ് ആ അവബോധത്തിന് അല്ലെങ്കിൽ കോൺഷ്യസ്നെസ്സിന് മാറ്റങ്ങൾ ഉണ്ടാകുന്നത്, പുരോഗതി ഉണ്ടാകുന്നത്? ബാല്യകാലത്തിലുള്ള അവബോധം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആദ്യമായിട്ട് അന്നമയം, വിശപ്പിനെ നമ്മൾ വിശക്കുമ്പോൾ ഓരോ കുട്ടിയും, ചെറിയ കുട്ടികളെല്ലാം തന്നെ വിശക്കുമ്പോൾ കരയുന്നു. അത്രമാത്രമേ അവർക്ക് അറിയുള്ളൂ. അതാണ് അന്നമയം, അതായത് അന്നത്തെ കുറിച്ച് മാത്രം ചിന്തയുള്ള അവബോധം. ആ സമയത്തുള്ള ഒരു ബാലകന്റെ അല്ലെങ്കിൽ ഒരു ചെറിയ കുഞ്ഞിന്റെ അവബോധം അത്രമാത്രമേ ഡെവലപ്ഡ് ആയിട്ടുള്ളൂ. അതായത് ആ കുഞ്ഞിന് വിശക്കുമ്പോൾ കരയണം, തന്റെ വയറ് കത്തുന്നു, ആ സമയത്ത് കരയണം, ആഹാരം കഴിക്കണം എന്നുള്ള അവബോധം മാത്രമേ ഉള്ളൂ. പിന്നീട് കുറച്ചുകൂടി വലുതാകുന്നതോടുകൂടി പ്രാണമയം അവബോധം കുറച്ചുകൂടി വികസിക്കുന്നു. അപ്പോൾ തന്റെ ചുറ്റിനും വരുന്ന, തന്നെ പരിപാലിക്കുന്ന മറ്റുള്ളവരെ തിരിച്ചറിയാനുള്ള കോൺഷ്യസ്നെസ് ആ കുട്ടിക്ക് ഉണ്ടാകുന്നു. അതാണ് പ്രാണമയം. തന്റെ ഒപ്പമുള്ളവർ തന്നോട് സംസാരിക്കുന്നുണ്ട്, തന്നോട് ചിരിക്കുന്നുണ്ട്, അവരെയെല്ലാം തിരിച്ചറിയാൻ, ഓരോരുത്തരെയും പ്രത്യേകം തിരിച്ചറിയാനുള്ള കഴിവ് ആ കുഞ്ഞിന് വികസിച്ചു വരുന്നു. അതിനെയാണ് പ്രാണമയം. അപ്പോൾ അന്നമയത്തിൽ നിന്ന് അവബോധം പുരോഗമിച്ച് വികസിച്ച് പ്രാണമയത്തിലേക്ക് വരെ എത്തും. കുറച്ചുകൂടെ ആ കുഞ്ഞ് വലുതാകുന്നതോടുകൂടി അറിവ് സമ്പാദിക്കാൻ ആ കുഞ്ഞിന് സാധ്യമാകുന്നു. ചുറ്റുപാടുമുള്ള മറ്റുള്ള വസ്തുക്കളെ കുറിച്ച് ഓരോന്നിനെയും തിരിച്ചറിയാനും വേർതിരിച്ച് മനസ്സിലാക്കാനും ഓരോന്നും എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് തനിക്ക് മനസ്സിലാക്കാനും ചോദിച്ച് മനസ്സിലാക്കാനും എല്ലാമുള്ള അറിവ്, അതാണ് ജ്ഞാനമയം. അപ്പോൾ അന്നമയം, പ്രാണമയം, ജ്ഞാനമയം വരെയുള്ള ആ അവബോധത്തിന്റെ നിലനിൽപ്പ് ഭൗതികമാണ്. അതിനുപരിയായിട്ട് ഭഗവാനെ കുറിച്ച് അറിയാൻ നമ്മൾ പരിശ്രമിക്കുമ്പോൾ ആ അവബോധം ആധ്യാത്മികമാക്കപ്പെടുന്നു. അപ്പോൾ ജ്ഞാനമയം വരെയുള്ള ആ അവബോധത്തിന്റെ വളർച്ച ഭൗതികമാണ്. അതിനു മുകളിൽ വിജ്ഞാനമയത്തിലേക്ക് കടക്കുന്നതോടുകൂടി അവബോധം ആധ്യാത്മികമാകുന്നു. അതായത് നമ്മളിപ്പോൾ പഠിക്കുന്നത് നമ്മുടെ അവബോധത്തെ പരിശുദ്ധമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ വിജ്ഞാനമയം എന്നുള്ളത് ആധ്യാത്മിക തത്വത്തെ കുറിച്ച്, ഭഗവാനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നു. ആ ഭക്തിയുത സേവനം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്നു. അതിനെ വിജ്ഞാനം എന്ന് പറയുന്നു. അത് അവബോധത്തിന്റെ പരിശുദ്ധിയിലേക്ക് നയിക്കുന്ന ഒരു സ്റ്റെപ്പാണ്. അങ്ങനെ നമ്മൾ വളർന്നു വലുതാകുന്നതോടുകൂടി നമ്മുടെ അവബോധവും വികസിക്കുന്നു. ആ അവബോധത്തിന് ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളെ ഗ്രഹിക്കാനുള്ള കഴിവുണ്ടാകുന്നു. പിന്നീട് അവബോധം പരിശുദ്ധമാകുന്ന അവസ്ഥയാണ് ആനന്ദമയം. ഭഗവാനുമായിട്ട് പൂർണ്ണമായിട്ടും ചേരുന്ന, അതായത് ഭഗവാനെ പൂർണ്ണമായും മനസ്സിലാക്കി ഭഗവാന്റേതുപോലെ ഗുണങ്ങളെല്ലാം എങ്ങനെ ജീവാത്മാവിന് അല്ലെങ്കിൽ അവബോധത്തിന് ലഭിക്കുന്നുവോ ആ അവസ്ഥയാണ് പൂർണ്ണമായിട്ടും ആനന്ദമായിട്ടുള്ള അവസ്ഥ. ആനന്ദമയോ അഭ്യാസാത് എന്നാണ് ഭഗവാനെ വിളിക്കുന്നത്. പൂർണ്ണമായിട്ടും ആനന്ദമയനാണ് ഭഗവാൻ. ആ ഭഗവാനെ പോലെ തന്നെ ആനന്ദമയനാകാൻ ഒരു ജീവാത്മാവിനും സാധിക്കും അവബോധം പരിശുദ്ധമാകുമ്പോൾ. അങ്ങനെ 5 വിധത്തിലുള്ള മാറ്റങ്ങൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുന്ന ജീവാത്മാവിന്റെ അവബോധത്തിന് ഉണ്ടാകുന്നു. അതായത് ഭൗതിക ശരീരം സ്വീകരിക്കുന്നതോടുകൂടി മലിനമാക്കപ്പെടുന്ന അവബോധം അന്നമയത്തിൽ നിന്ന് പ്രാണമയത്തിലേക്ക് ഉയരുന്നു, ജ്ഞാനമയത്തിലേക്ക് ഉയരുന്നു. പിന്നീട് പരിശ്രമിച്ചാൽ വിജ്ഞാനമയവും ആനന്ദമയത്തിലേക്കും ഉയരാൻ സാധിക്കും.
അതാണ് അവബോധത്തിന്റെ മാറ്റങ്ങൾ. ഇതെല്ലാം ഋഷിമാർ കണ്ടുപിടിച്ച് അവർ എഴുതി വെച്ചിട്ടുണ്ട്. അതിനെ ഉദ്ധരിച്ചാണ് ഭഗവാൻ നമുക്കും പറഞ്ഞു തരുന്നത്. ഈ ഭൗതിക ലോകത്ത് 3 ഘട്ടങ്ങളുണ്ട്. അവബോധത്തിന്റെ ഘട്ടം, അതായത് നമ്മൾ ഉണർന്നിരിക്കുന്ന അവസ്ഥ. പിന്നെയോ സ്വപ്നത്തിലെ അർത്ഥബോധം, നമ്മൾ ഉറങ്ങുന്ന അവസ്ഥയിൽ നമ്മൾ ചിലപ്പോൾ സ്വപ്നം കാണും. ആ സ്വപ്നം കാണുന്ന അവസ്ഥ പകുതി ഉറക്കവും പകുതി ഉണർന്നിരിക്കലുമാണ്. കാരണം ഉറക്കത്തിലാണ് നമ്മൾ, പക്ഷെ എങ്കിലും ജീവാത്മാവ് ആ സ്വപ്നത്തിൽ എവിടേക്കോ മനസ്സും ഉപയോഗിച്ച് എവിടേക്കോ യാത്ര ചെയ്യുന്നു, എന്തെല്ലാമോ കാണുന്നു, എന്തെല്ലാമോ ചെയ്യുന്നു. ഇല്ലേ, സ്വപ്നത്തിൽ നമ്മൾ പല ദിക്കിലേക്കും പോകുന്നുണ്ട്, പലരെയും കണ്ടുമുട്ടുന്നുണ്ട്, പലതും സംസാരിക്കുന്നുണ്ട്. അതെല്ലാം പകുതി ഉറക്കവും പകുതി ഉണർവും ഉള്ള ഘട്ടമാണ്. അതാണ് സ്വപ്നത്തിലെ അർദ്ധബോധത്തിന്റെ ഘട്ടം. അങ്ങനെ ഒരു ഘട്ടവും അവബോധത്തിന് ഉറക്കത്തിൽ ഉണ്ടാകുന്നു. പിന്നെയോ അബോധാവസ്ഥ, ഡീപ് സ്ലീപ്പ്. നമ്മൾ ദീർഘമായിട്ട് ഡീപ് സ്ലീപ്പ് ചെയ്യുന്ന അവസ്ഥയിൽ അവബോധത്തിന് ഒന്നും തന്നെ അറിയില്ല. എന്താണ്, അബോധാവസ്ഥയിലാണ് അവബോധം. ഒന്നും തന്നെ മനസ്സിലാക്കുന്നില്ല. താൻ എവിടെയാണെന്നോ, എവിടെയാണ് കിടക്കുന്നത്, എന്താണ് ചെയ്യുന്നത്, ഉറങ്ങുകയാണ് എന്ന് പോലും അറിയാത്ത ഒരവസ്ഥയാണ് ഡീപ് സ്ലീപ്പ്, ഗാഢനിദ്രയുള്ള അവസ്ഥ. ആ സമയത്ത് നമ്മൾ ഏത് മുറിയിൽ, ഏത് കട്ടിലിൽ, എങ്ങനെ ഉറങ്ങുന്നു, ഒന്നും തന്നെ നമുക്ക് അറിവുണ്ടാകുന്നില്ല. അങ്ങനെയുള്ള 3 വിധത്തിലുള്ള ഉറക്കം നമ്മൾ ഉറങ്ങുമ്പോൾ അവബോധത്തിന് ഉണ്ടാകുന്നു. അപ്പോൾ എങ്ങനെയാണ് പറയുന്നത്? എന്നാൽ ഭഗവാന് ഇതൊന്നും തന്നെ ബാധിക്കുന്നില്ല. ഭൗതികമായ ഒരു ശരീരം സ്വീകരിച്ചത് കൊണ്ട് ജീവാത്മാവിന്റെ അവബോധത്തിനാണ് ഇങ്ങനെയുള്ള ഘട്ടങ്ങളെല്ലാം ഉണ്ടാകുന്നത്. എന്നാൽ ഭഗവാന് ഇതൊന്നും തന്നെ ബാധിക്കുന്നില്ല. അങ്ങ് ഈ വ്യത്യസ്ത ഭൗതിക ഘട്ടങ്ങൾക്കെല്ലാം അതീതമാണ്. അതിനാൽ അങ്ങ് 4ാമത്തെ മാനത്തിലാണ് നിലനിൽക്കുന്നത്. അങ്ങയുടെ ആവിർഭാവ തിരോഭാവം അങ്ങേക്ക് അപ്പുറത്തുള്ള ഒന്നിനെയും ആശ്രയിക്കുന്നില്ല. എല്ലാറ്റിന്റെയും പരമ കാരണം അങ്ങാണ്. പക്ഷെ അങ്ങേക്ക് ഒരു കാരണവുമില്ല. അങ്ങയുടെ സ്വന്തം ആവിർഭാവ തിരോഭാവങ്ങൾക്ക് അങ്ങ് തന്നെ കാരണമാകുന്നു. ഭഗവാനെ, അങ്ങേക്ക് അതീന്ദ്രിയമായ സ്ഥാനം ഉണ്ടായിരുന്നിട്ടും അങ്ങയുടെ ഷഡൈശ്വര്യങ്ങൾ കാണിക്കുന്നതിനും അതീന്ദ്രിയ ഗുണങ്ങളെ പരസ്യപ്പെടുത്തുന്നതിനുമായി അങ്ങ് വ്യത്യസ്ത അവതാരങ്ങളായ മത്സ്യം, കൂർമ്മ, വരാഹ, നരസിംഹം, കേശവൻ എന്നിങ്ങനെ അവതരിച്ചു. അങ്ങയുടെ ഭിന്നമായ രൂപത്താൽ അങ്ങ് വ്യത്യസ്ത ജീവജാലങ്ങളായി പ്രത്യക്ഷപ്പെട്ടു. അങ്ങയുടെ ആന്തരിക ശക്തിയാൽ അങ്ങ് വിഷ്ണുവിന്റെ വ്യത്യസ്ത അവതാരങ്ങളായി പ്രത്യക്ഷപ്പെടുന്നു. അങ്ങയുടെ ബാഹ്യ ശക്തിയാൽ അങ്ങ് ഭൗതിക ലോകമായി പ്രത്യക്ഷപ്പെടുന്നു. ഇതെല്ലാം ഭഗവാൻ കൃഷ്ണനോട് കൃഷ്ണ ബുക്കിൽ വിവരിക്കുന്നതാണ്. അദ്ദേഹത്തെ സ്തുതിക്കുന്നതായിട്ടുള്ള ഇതാണ് ഉള്ളത്. ഇങ്ങനെ ഇവിടെ പ്രഭുപാദ കൊടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ള ആ ഭൗതിക ശരീരം ഭഗവാൻ ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ എന്നിവരെ കുറിച്ച് വിശദീകരിക്കുകയാണ്. അപ്പോൾ ആ ഭൗതികമായ ശരീരം സ്വീകരിക്കുന്നതോടുകൂടി അവബോധത്തിന് പല വിധത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് ഇവിടെ പറഞ്ഞു. അപ്പോൾ ഇനി ഭഗവാൻ എന്താണ് ശരീരത്തിന്റെ ഘടനകൾ എന്താണ്? ശരീരം ഭൗതികമായിട്ട് നിർമ്മിച്ചതാണ്, ആധ്യാത്മിക ശരീരമല്ല. കൂടാതെ ജഡവസ്തുവാണ്. ജീവാത്മാവ് ശരീരത്തിൽ പ്രവേശിച്ചാൽ മാത്രമേ ശരീരത്തിന് പ്രാണൻ ഉണ്ടാകുന്നുള്ളൂ, ജീവൻ ഉണ്ടാകുന്നുള്ളൂ. അതുവരെ പ്രവേശിച്ചില്ലെങ്കിൽ ശരീരം ജഡവസ്തുവായിട്ട് തന്നെ നിൽക്കുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള ജഡവസ്തുവായിട്ടുള്ള ശരീരത്തിന്റെ ഘടന എങ്ങനെയാണ്, എന്തെല്ലാം ഉപയോഗിച്ചാണ് ശരീരത്തെ നിർമ്മിച്ചിട്ടുള്ളത്, അതാണ് ഭഗവാൻ അടുത്തതായിട്ട് പറയുന്നത്. 5 മഹാഭൂതങ്ങൾ, മിഥ്യാ അഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ 5 പഞ്ചമഹാഭൂതങ്ങൾ ഏതൊക്കെയാണ്? പഞ്ചമഹാഭൂതങ്ങൾ എന്ന് പറയുന്നത്, പഞ്ചമഹാഭൂതങ്ങൾ 7ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുകയുണ്ടായി. ഭൂമി, ഭൂമിരാപോ നലോ വായുഹു ഖം, അതായത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ഇങ്ങനെയുള്ള 5 മഹാഭൂതങ്ങൾ.
അതുകൂടാതെ 5 ഇന്ദ്രിയ വിഷയങ്ങൾ. ഇന്ദ്രിയ വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഇവിടെ പ്രഭുപാദ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചമഹാഭൂതങ്ങൾ. പിന്നീട് ഇന്ദ്രിയ വിഷയങ്ങൾ എന്നെല്ലാം പറഞ്ഞ് 5 എണ്ണമുണ്ട്. ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. 5 ഇന്ദ്രിയ വിഷയങ്ങൾ. അതായത് 5 ഇന്ദ്രിയങ്ങൾക്ക്, കണ്ണ്, മൂക്ക്, നാവ്, ത്വക്ക്, ചെവി, ഈ 5 ഇന്ദ്രിയങ്ങൾക്ക് ആസ്വദിക്കാനുള്ള 5 ഇന്ദ്രിയ വിഷയങ്ങളാണ് ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. പിന്നീട് 11 ഇന്ദ്രിയങ്ങൾ, മനസ്സുൾപ്പെടെ 11 ഇന്ദ്രിയങ്ങൾ. 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും. ജ്ഞാനേന്ദ്രിയങ്ങൾ കണ്ണ്, മൂക്ക്, നാവ്, ത്വക്ക്, ചെവി. കർമ്മേന്ദ്രിയങ്ങൾ ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉൽപാദനേന്ദ്രിയം. പിന്നീട് മനസ്സ്. ഇത് 11 ഇന്ദ്രിയങ്ങളാണ് ഉള്ളത്. അതുകൂടാതെ ബുദ്ധി, മിഥ്യാഹങ്കാരം, പിന്നീട് അവ്യക്ത ദശയിലുള്ള ത്രിഗുണങ്ങൾ. അങ്ങനെ ഇതെല്ലാം ചേരുമ്പോൾ 24 ഘടകങ്ങളാകുന്നു. ഈ 24 ഘടകങ്ങൾ ചേർത്തിട്ടാണ് ഈ കർമ്മവേദിയായിട്ടുള്ള ഈ ശരീരത്തെ നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അസ്ഥിരമായിട്ടുള്ള, അതായത് സ്ഥിരമായിട്ടുള്ളതല്ല, ക്ഷയിച്ചുകൊണ്ടേയിരിക്കുന്ന ഒന്നാണ് ഈ ശരീരം. എന്നാൽ അതിന് ഉടമയായ ക്ഷേത്രജ്ഞൻ അങ്ങനെയല്ല എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ കർമ്മവേദിയുടെ ഘടകങ്ങൾ ഇത്രയാണ്. പിന്നെ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു, അതിന്റെ പ്രവർത്തനം മൂലം പ്രതിപ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നു. സൂക്ഷ്മ ശരീരം കൊണ്ട് രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, മനസ്സിന് ചിലത് ഇഷ്ടമാകുന്നു, ചിലത് ഇഷ്ടമാകുന്നില്ല. അതുമൂലം എന്ത് സംഭവിക്കുന്നു? ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയോ കേൾക്കുകയോ ചെയ്യുമ്പോൾ ദുഃഖമാകുന്നു. ഇഷ്ടമാകുന്ന കാര്യങ്ങൾ ചെയ്യുകയോ കേൾക്കുകയോ ചെയ്യുമ്പോൾ സുഖമാകുന്നു. അങ്ങനെ സൂക്ഷ്മ ശരീരം മൂലം രാഗദ്വേഷങ്ങളും സുഖദുഃഖങ്ങളും ഈ ശരീരം അനുഭവിക്കുന്നു. സ്ഥൂല ശരീരം മൂലം, അത് നമ്മൾ പുറമേ കാണുന്ന ഈ ശരീരം മൂലം, ശരീരത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെ ഒരാൾക്ക് ജീവനുണ്ട്, ജീവലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നു. പിന്നെയോ ദൃഢവിശ്വാസം ഉണ്ടാകുന്നു. ഇതെല്ലാമാണ് സ്ഥൂലവും സൂക്ഷ്മവുമായ ശരീരത്തിന്റെ ലക്ഷണങ്ങളായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് പുറമേ കാണുന്ന സ്ഥൂല ശരീരത്തിന്റെ ജീവനുണ്ട് എന്നുള്ള ലക്ഷണം, അതായത് ആ ശരീരം പ്രവർത്തിക്കുന്നത് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം ജീവനുണ്ട്. സൂക്ഷ്മ ശരീരമാണെങ്കിലോ മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും ആ അവസ്ഥ മൂലമാണ് നമുക്ക് പല വിധത്തിൽ ചിലത് ഇഷ്ടം, ഇഷ്ടമില്ലായ്മ, രാഗദ്വേഷങ്ങളും സുഖദുഃഖങ്ങളും എല്ലാം നമ്മൾ അകത്ത് ഫീൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. മനസ്സിൽ നമ്മൾ അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് സൂക്ഷ്മ ശരീരത്തിന്റെ ആ പ്രാതിനിധ്യം നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രിഗുണങ്ങളുടെ ആ ഒരു മിഥ്യ അഹങ്കാരത്തിന്റെ സ്ഥൂലമായ പ്രതിനിധാനങ്ങളാണ് പഞ്ചമഹാഭൂതങ്ങൾ. ഭൗതിക സങ്കല്പത്തിന്റെ അഥവാ അജ്ഞാന വിധേയമായ തമോമയമായ ബുദ്ധിയുടെ ആദ്യ രൂപങ്ങളായ ഇവ പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അവ്യക്ത ദശയിലുള്ള ത്രിഗുണങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. അപ്പോൾ പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവ്യക്തമായ അവസ്ഥയിൽ ത്രിഗുണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതിനെയാണ്. അതായത് നമുക്ക് ഈ ശരീരം ലഭിക്കുന്നതോടുകൂടി തന്നെ ഈ 3 ഗുണങ്ങളും ഈ ശരീരത്തെ സ്വാധീനിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഗുണങ്ങളുടെ അവ്യക്തമായ അവസ്ഥ, അതിനെയാണ് പ്രധാനം എന്ന് പറയുന്നത്. ആ ത്രിഗുണങ്ങളും ഈ 24 ഘടകങ്ങളുടെ ഒരു പ്രത്യേകമായിട്ടുള്ള ഘടകമാണ്. അപ്പോൾ ശരീരത്തെ കുറിച്ച് ഇങ്ങനെ നമ്മൾ അറിവ് സമ്പാദിക്കുന്നതിന്റെ അതുമൂലം എന്ത് സംഭവിക്കുന്നു? നമുക്ക് ശരീരത്തെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള അറിവ് ലഭിക്കുന്നു. ഇങ്ങനെയുള്ള ശരീരത്തിന് 24 മൂലകങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഈ ശരീരത്തിന് 6 വിധത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അതായത് ശരീരം ജനിക്കുന്നു, വളരുന്നു, കുറച്ചുനാൾ ഇതേപോലെ നിലനിൽക്കുന്നു, പിന്നീട് പ്രത്യുൽപാദനം നടത്തുന്നുണ്ട്, പിന്നീട് ക്ഷയിച്ചു വരുന്നു, പിന്നീട് ആ ശരീരം ഇല്ലാതാകുന്നു. ഇങ്ങനെയുള്ള 6 മാറ്റങ്ങൾ ഈ ശരീരത്തിന് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ ശരീരത്തെ കുറിച്ച് ഭഗവാൻ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തന്നിരിക്കുകയാണ്. നമ്മളാണ് എന്ന് വിചാരിച്ചിരിക്കുന്ന
ഞാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ശരീരത്തെയാണ് നമ്മൾ അടിസ്ഥാനമായിട്ട് പറയുന്നത്. ഞാനൊരു സ്ത്രീയാണ്, പുരുഷനാണ്, ഇന്നയാളുടെ ഭാര്യയാണ്, ഭർത്താവാണ്, മകനാണ്, മകളാണ്, ഡോക്ടറാണ്, എഞ്ചിനീയർ ആണ്, എല്ലാം തന്നെ ശരീരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത്. ആ ശരീരം എന്നുള്ളത് ഭഗവാൻ ഇവിടെ പറയുന്നു പഞ്ചമഹാഭൂതങ്ങളും സൂക്ഷ്മമായ ഇന്ദ്രിയങ്ങളും എല്ലാം ചേർത്തിട്ട് ഉണ്ടായിട്ടുള്ളതാണ്. അല്ലാതെ ഇത് സ്ഥായിയായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള ഒന്നല്ല. അതിന് മാറ്റങ്ങൾ ഉണ്ടാകുന്നു, അത് ക്ഷയിച്ചു പോകുന്നു. അങ്ങനെയുള്ള ശരീരത്തെയാണ് നമ്മളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശാശ്വതമായിട്ട് നമ്മൾ അത് വളരെ ഭംഗിയായിട്ട് സൂക്ഷിച്ചു വെക്കുന്നത്. വാസ്തവത്തിൽ ഭഗവാൻ പറയുന്നു ഈ ശരീരം എന്നുള്ളത് ഈ 24 മൂലകങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. ഇതാണ് ജ്ഞാനം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭഗവാൻ പറഞ്ഞു തന്നാൽ മാത്രമേ നമുക്ക് ഇതിനെ കുറിച്ചുള്ള അറിവുണ്ടാകുന്നുള്ളൂ. അതിനു വേണ്ടിയിട്ട്, കാരണം നമ്മൾ എല്ലാവരും ഈ ശരീരമാണ് നമ്മൾ എന്നുള്ള മിഥ്യാഹംഭാവത്തിലാണുള്ളത്. അതുകൊണ്ട് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു ശരീരം എന്നാൽ എന്താണ്. ഇത്ര മാത്രമേ ഉള്ളൂ ശരീരം. ശരീരം എന്നാൽ ഇതുപോലെ പ്രകൃതിയിലെ പല വിധത്തിലുള്ള മൂലകങ്ങൾ എടുത്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒന്നാണ്. നമ്മളിപ്പോൾ ഫാക്ടറിയിലെല്ലാം ഓരോ തരത്തിലുള്ള കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കും. അതിന്റെ ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ ഭഗവാന്റെ ഭൗതിക പ്രകൃതിയാകുന്ന ഫാക്ടറിയിൽ ഉണ്ടാക്കിയിട്ടുള്ള പ്രകൃതിയുടെ വിഭവങ്ങൾ എടുത്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ജഡവസ്തുവാണ് ഈ ശരീരം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ട് ഭഗവാൻ പറഞ്ഞു തരികയാണ്. കാരണം നമ്മൾ നമ്മുടെ ആ മിഥ്യ അഹംഭാവത്തെ നമ്മൾ ഇല്ലാതാക്കണം. അതിനു വേണ്ടിയിട്ട് മിഥ്യ അഹംഭാവം മൂലമാണ്, ഞാൻ ഈ ശരീരമാണ് എന്നുള്ള മിഥ്യ അഹംഭാവം മൂലമാണ് നമ്മൾ ഇവിടെ ബന്ധനത്തിലാക്കപ്പെടുന്നത്, ജീവാത്മാവ് ബന്ധനത്തിലാകുന്നത്. കാരണം ജീവാത്മാവ് താൻ ഈ ശരീരമാണ് എന്ന് വിശ്വസിക്കുന്നു, താദാത്മ്യം പ്രാപിക്കുന്നു ശരീരവുമായിട്ട്. ഞാൻ ഈ ശരീരമാണ് എന്ന് വിശ്വസിക്കുന്നു ജീവാത്മാവ്. ആ ശരീരം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും, ശരീരം അനുഭവിക്കുന്ന സുഖദുഃഖങ്ങളെല്ലാം തന്നെ ഞാനാണ് അനുഭവിക്കുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. ശരീരത്തിന് എവിടെയെങ്കിലും ഒരു മുറിവ് പറ്റിയാൽ എനിക്ക് വേദനിക്കുന്നു, അവിടെ ബ്ലഡ് വരുന്നത് കണ്ടാൽ എനിക്ക് തല കറങ്ങുന്നു. ഇതെല്ലാം എന്താണ്? ശരീരവുമായിട്ട് ജീവാത്മാവ് താദാത്മ്യം പ്രാപിച്ചിരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു തരുന്നു ശരീരം എന്നാൽ എന്താണ്. 24 മൂലകങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഈ ശരീരമാണ് നമ്മൾ മിഥ്യാഹംഭാവത്താൽ നമ്മുടേത് എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ആ ഒരു തെറ്റിദ്ധാരണയെ മാറ്റുവാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഇങ്ങനെയൊരു അറിവ് നമുക്ക് പകർന്നു തരികയാണ്. അടുത്തതായിട്ട് ജ്ഞാനം എന്നാൽ എന്ത് എന്ന് ഭഗവാൻ 8ാമത്തെ ശ്ലോകത്തിൽ 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ ജ്ഞാനത്തെ കുറിച്ച് ഭഗവാൻ വിശദീകരിക്കുന്നു. ജ്ഞാന പ്രക്രിയയും അതിൽ നിന്ന് ആ ജ്ഞാനം സ്വീകരിച്ച് നമ്മൾ എങ്ങനെ മോക്ഷത്തിലേക്ക്, ഇവിടെ നിന്നുള്ള മോചനത്തിലേക്ക് കടക്കാൻ സാധിക്കും എന്നുള്ളത് അത് നമുക്ക് അടുത്ത വെള്ളിയാഴ്ച ക്ലാസ്സിൽ പഠിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.